നിമിഷ കവികളാണ്. ഇമ്രഉൽ കൈസ് എന്ന് പറയുന്ന വലിയൊരു ഒരു എന്താണ് അറിയപ്പെട്ട ഒരു കവിയുണ്ട്, ഇമ്രഉൽ കൈസ്. ഇമ്രഉൽ കൈസിനെ കുറച്ച് ആളുകൾ കൊല്ലാൻ വേണ്ടി തീരുമാനിച്ചു. അവരെന്ത് ചെയ്തു? ഇമ്രഉൽ കൈസിനെ കൊല്ലാൻ വേണ്ടി വന്നു. രക്ഷപ്പെടാൻ ഒരു മാർഗവുമില്ല. ഇമ്രഉൽ കൈസ് എന്ത് ചെയ്തു? ഒരു വരി കവിത എഴുതാൻ എനിക്ക് നിങ്ങൾ അനുമതി തരുമോ എന്ന് അവരോട് ചോദിച്ചു. ഈ കവിത ഞാൻ എഴുതി നിങ്ങൾ എന്റെ മക്കളുടെ കയ്യിൽ കൊടുത്താൽ മതി. എനിക്ക് രണ്ട് പെൺമക്കളാണുള്ളത്. ആ രണ്ട് പെൺമക്കളുടെ കയ്യിൽ നിങ്ങൾ ഈ കവിത കൊണ്ടുപോയി കൊടുത്താൽ മതി. എന്റെ അന്ത്യാഭിലാഷം, ഞാൻ എന്തായാലും മരിക്കാൻ പോലെ, നിങ്ങൾ എന്നെ കൊല്ലാൻ പോവാണ്. അപ്പൊ ഈ മരിക്കുന്നതിന് മുമ്പ് എനിക്ക് അവസാനം ഒരു അഭിലാഷമുണ്ട്. എന്താണ്? ഞാൻ എന്റെ മനസ്സിൽ വന്ന ഒരു കവിത എഴുതാം. അത് എന്റെ അവസാനത്തെ ആഗ്രഹമാണ്. നിങ്ങൾ അതുകൊണ്ട് എന്റെ പെൺമക്കളുടെ കയ്യിലേക്ക് ഒന്ന് കൊണ്ടു കൊടുക്കണം. ആ സമ്മതിച്ചു. അങ്ങനെ സമ്മതിച്ച് ഇമ്രഉൽ കൈസിനെ കൊല്ലുകയാണ്. ഇമ്രഉൽ കൈസിനെ കൊല്ലുകയാണ്. എന്താണ് അദ്ദേഹം എഴുതിയ കവിത? ഇബ്നത ഇമ്രഉൽ കൈസ് ഇന്ന അബാകുമാ. അത്ര എഴുതിയുള്ള ഒറ്റ വരി. ഇബ്നത ഇമ്രഉൽ കൈസ്, ഇമ്രഉൽ കൈസിന്റെ രണ്ട് പെൺമക്കളെ, ഇന്ന അബാകുമാ, നിങ്ങളുടെ രണ്ടുപേരുടെയും വാപ്പ. ഇത്രയേ ആ കവിതയുടെ അർത്ഥമുള്ളൂ. അപ്പൊ അവര് കൊലപാതകികളായ ആളുകളെടുത്ത് വായിച്ചു നോക്കിയപ്പോ ഇതിനകത്ത് പൊന്തിരിക്കുന്നു. ആരാ കൊന്നതെന്നൊന്നും ഒന്നും എഴുതിയിട്ടില്ല. എന്തിനാണ് കൊന്നത് എന്ന് എഴുതിയിട്ടില്ല. ഏതായിരുന്നാലും അയാളുടെ അവസാനത്തെ ആഗ്രഹമല്ലേ, കൊണ്ടു കൊടുത്തേക്കാം എന്ന് കരുതിയിട്ട് ഇമ്രഉൽ കൈസിന്റെ വീട്ടിലേക്ക് ചെന്ന ഒന്നും അറിയാത്തതുപോലെ ആ പെൺമക്കളോട് പറഞ്ഞു, നിങ്ങളുടെ വാപ്പ എഴുതി തന്ന ഒരു കവിതയാണ്, ഇത് നിങ്ങളെ ഏൽപ്പിക്കുവാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ആ പെൺമക്കൾ അകത്തേക്ക് ചെന്ന് ആ കവിത എടുത്തിട്ട് വായിച്ചു നോക്കുകയാണ്. ഇബ്നത ഇമ്രഉൽ കൈസ് ഇന്ന അബാകുമാ. ഒരു മകളതാ പേന വന്ന് കൊണ്ടു കൊടുക്കുന്നു. ആ പേന വെച്ച് ഒന്നാമത്തെ വരിയുടെ ബാക്കി ഭാഗം രണ്ടാമത്തെ വരിയതാ എഴുതുകയാണ്. ആ വരി എഴുതുകയാണ്. ആ കവിതയുടെ ബാക്കി ഭാഗം ഇന്നതാണ് എന്ന് ആ ബുദ്ധിമാനായ ഇമ്രഉൽ കൈസിന്റെ ബുദ്ധിമതികളായ പെൺമക്കൾക്ക് അറിയാമായിരുന്നു. എന്താണ് അവർ എഴുതി പൂർത്തിയാക്കിയത്? കത്തീലും ഫ ഇന്നൽ ഖാതില നീലദൈകുമാ. ആദ്യം പറഞ്ഞതാണ് ഇമ്രഉൽ കൈസിന്റെ രണ്ട് പെൺമക്കളെ, തീർച്ചയായും നിങ്ങളുടെ രണ്ടുപേരുടെയും വാപ്പ. ഇത്രേ ഉള്ളൂ. പിന്നെ ആ വാപ്പ എന്നതിന് ശേഷം രണ്ടാമത്തെ വരി എന്താണ് മകൾ പൂർത്തിയാക്കി എഴുതുന്നത്? കത്തീലുൻ കൊല ചെയ്യപ്പെട്ടിരിക്കുന്നു. ആരാണ് കൊന്നത്? ആ കൊലപാതകികളായ ആളുകള്. ലദൈക്കുമാ കത്തീലും ഫ ഇന്നൽ ഖാതില നീലദൈക്കുമാ. ആ കൊലപാതകികളായ രണ്ടു പേരാ നിങ്ങളുടെ മുന്നിലേക്ക് വന്നു നിൽക്കുന്നത് എന്നതാ അവർ പൂർത്തിയാക്കുന്നു. വീട്ടിൽ വന്നവരോട് പറഞ്ഞു, നിങ്ങൾ ഇരിക്കാൻ പറഞ്ഞു. അകത്തേക്ക് പോയിട്ട് ഒലക്കയെടുത്തുകൊണ്ട് വന്ന് ആ കൊലപാതകികളെ അടിച്ചടിച്ചു കൊല്ലുകയാണ്. എന്ത് മനസ്സിലായി? നിമിഷ കവികളുടെ കഴിവാണ്. ആ കവിതയുടെ ബാക്കി ഭാഗം ഇന്നതാണ് എന്ന് ഗ്രഹിച്ച് മനസ്സിലാക്കാൻ പറ്റുന്ന ബുദ്ധിമതികളായ ആളുകൾ അന്നത്തെ കാലത്ത് അറബികളിൽ ഉണ്ടായിരുന്നു. നോക്കൂ, നിങ്ങൾ ഒരു ഇൻവെസ്റ്റിഗേഷൻ നടത്തണ്ട, ഒരു സിബിഐയെ ഏൽപ്പിക്കണ്ട. അവരുടെ ഓരോ കോഡ് വാക്കുകളിൽ ഉണ്ടാകും അതിന്റെ അർത്ഥം എന്താണ്, അതിന്റെ ബാക്കി എന്താണ് എന്ന്. ഓരോ കോഡുകൾ ചില ഫലകങ്ങളിലും ശിലകളിലും ചില താളിയോലകളിലുമൊക്കെ പഴയ കാലത്തെ ആളുകൾ എന്താണ് ചിലതൊക്കെ കൊത്തിവെച്ചിട്ടുണ്ട്. ഒന്നും വിശദീകരിച്ച് വലിയ എസ്ഐ പോലെ എഴുതിയിട്ടുണ്ടാവൂല, വലിയ പാരഗ്രാഫ് ഉണ്ടാവൂല. ചിലപ്പോ ഒന്നോ രണ്ടോ നുറുങ്ങ് വാക്കുകൾ മാത്രമായിരിക്കും, ചില ആരോ മാർക്കുകൾ മാത്രമായിരിക്കും. അതിന്റെ മഴ ഇന്നതാണ് എന്നത് വായിക്കേണ്ടവർ വായിക്കേണ്ട രൂപത്തിൽ വായിക്കുമ്പോൾ അവർക്കത് മനസ്സിലാകുന്നതാണ്. അതാണ് ഇമ്രഉൽ കൈസിന്റെ പെൺമക്കൾക്ക് മനസ്സിലായത്. ഇബ്നത ഇമ്രഉൽ കൈസ് ഇന്ന അബാകുമാ ഖതീലും ഫ ഇന്നൽ ഖാതിലാനി ലദൈകുമാ.
അവർക്കത് മനസ്സിലായി. വാപ്പാനെ കൊന്നവരെ പെൺമക്കൾ വെറുതെ വിടുവോ? അവർ ഒലക്ക എടുത്തുകൊണ്ടുവന്ന് അടിച്ചടിച്ച് കൊന്നു കളയുകയാണ്. സുബ്ഹാനല്ലാഹ്. ഇങ്ങനെയാണ് അറബികളുടെ ബുദ്ധി. അവർ നിമിഷ കവികളാണ്. പെട്ടെന്ന് ആശയം.